കെടുകാര്യസ്ഥതയും അഴിമതിയും സാമ്പത്തിക ക്രമക്കേടും എല്ലാം വൈദ്യുതി ബോർഡ് ചെയർമാൻ തന്നെ ഉന്നയിച്ച സാഹചര്യത്തിൽ ഇതിനെ സംബന്ധിച്ച് ഗൗരവതരമായ ഒരു അന്വേഷണം നടത്തണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. വൈദ്യുതി ബോർഡിന്റെ കൈവശമുള്ള ധാരാളം സ്ഥലങ്ങൾ, നൂറുകണക്കിന് ഏക്കർ സ്ഥലങ്ങൾ ഇടുക്കി ജില്ലയിൽ സിപിഎം നേതൃത്വത്തിലുള്ള സഹകരണ സംഘങ്ങൾക്ക് തുച്ഛമായ വിലയ്ക്ക് പാട്ടത്തിന് നൽകി എന്നുള്ളതാണ് കേസ്. അതിൽ നിന്നും വൈദ്യുതി ബോർഡിന് കോടികളുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം വിചിത്രമായ നടപടികളായിരുന്നു. എല്ലാം സിപിഎം നേതൃത്വത്തിലുള്ള സംഘങ്ങൾക്ക് കിട്ടുന്നതിന് ഉപയുക്തമായ തരത്തിലുള്ള ടെൻഡർ നടപടികളിലെ ക്രമക്കേടുകളാണ് ഈ ഭൂമി സർക്കാരിൻ്റെ അനുമതിയില്ലാതെ, വൈദ്യുതി ബോർഡിൻ്റെ ഭൂമി ബോർഡിൻ്റെ അനുമതിയില്ലാതെ സിപിഎം സംഘങ്ങൾക്ക് വിട്ടുകൊടുത്ത നൂറുകണക്കിന് ഏക്കർ ഭൂമിയാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതുപോലെ മുതിരപ്പുഴയാറിനും കൊച്ചി ധനുഷ്കോടിക്കും ഹൈവേക്കും ഇടയിലുള്ള 16 ഏക്കർ സ്ഥലവും ഇതുപോലെ തന്നെ ഹൈഡൽ ടൂറിസത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്നുള്ള ആരോപണം ഉയർന്നിരിക്കുകയാണ്. അതുപോലെ വൈദ്യുതി ബോർഡ് അറിയാതെ, റെഗുലേറ്ററി കമ്മീഷൻ അറിയാതെ 6000 പേർക്ക്, ജീവനക്കാരിൽ 6000 പേർക്ക് നിയമനം കൊടുത്തത് റെഗുലേറ്ററി കമ്മീഷൻ അറിഞ്ഞിട്ടില്ല. വാട്സാപ്പിൽ മെസ്സേജ് കൊടുത്തിട്ടാണ് നിരവധി ആളുകൾക്ക് നിയമനം കൊടുത്തിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ വരെ പുറത്തു വന്നിരിക്കുന്നു. ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരത്തോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ, ബോർഡിന്റെ അംഗീകാരത്തോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്തിട്ടില്ല. വൈദ്യുതി ബോർഡ് വിളിക്കാൻ പോകുന്ന ടെൻഡറിന്റെ വിശദാംശങ്ങൾ വൈദ്യുതി ബോർഡിലെ എഞ്ചിനീയർമാർ തന്നെ കരാറുകാർക്ക് മുൻകൂട്ടി വിവരം കൊടുക്കൂ എന്ന് ചെയർമാൻ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഞങ്ങൾ നിയമസഭയിൽ ട്രാൻസ്ക്രിപ്റ്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് 1000 കോടി രൂപയുടെ അഴിമതികൾ നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണം ഉന്നയിക്കുകയുണ്ടായി. ആ ആരോപണത്തിലെ ഒരു പ്രധാന കാര്യം ഈ ടെൻഡർ വിവരങ്ങൾ അവിടെ നിന്ന് ചോർത്തി കൊടുക്കുന്നു എന്നുള്ളതാണ്. ചെയർമാന്റെ വെളിപ്പെടുത്തലോടുകൂടി 1ാം പിണറായി സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ച് ഞങ്ങൾ ഉന്നയിച്ച, ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ അഴിമതി എന്ന് ഞങ്ങൾ തന്നെ വിശേഷിപ്പിച്ച ആ ട്രാൻസ്ക്രിപ്റ്റ് പദ്ധതിയിലും അഴിമതി ഉണ്ട് എന്ന് വ്യക്തമായിരിക്കുക. കേരള സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് വൈദ്യുതി ബോർഡിൽ ട്രാൻസ്ക്രിപ്റ്റിന്റെ പേരിൽ നടന്നത്. അതിന്റെ ടെൻഡർ നടപടിക്രമങ്ങൾ മുഴുവൻ, എല്ലാ നടപടിക്രമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് 1000 കോടി രൂപ ഈ വലിയ കമ്പനികൾക്ക്, ഡൽഹി ആകെ ആസ്ഥാനമായിട്ടുള്ള കമ്പനികൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നടക്കുന്ന ടെൻഡറിന്റെ വിശദാംശങ്ങൾ മുഴുവൻ എഞ്ചിനീയർമാർ തന്നെ ചോർത്തി കൊടുക്കുകയാണ് എന്നുള്ള ചെയർമാന്റെ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അതുകൂടാതെ 3 കമ്പനികളിൽ നിന്നും വൈദ്യുതി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് വൈദ്യുതി ബോർഡ്. 585 മെഗാവാട്ട് വൈദ്യുതി വീതമാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരം കിട്ടിയിട്ടില്ല. 15000 കോടി രൂപയുടെ സഞ്ചിത നഷ്ടം വൈദ്യുതി ബോർഡിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. എല്ലാ വർഷവും 600 കോടി രൂപ നഷ്ടമാണ്. ഈ 3 കമ്പനികളിൽ നിന്ന് വൈദ്യുതി മേടിക്കാനുള്ള തീരുമാനം റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരം ഇല്ലാതെ 2016 മുതൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന വാർത്ത. അപ്പോൾ വൈദ്യുതി ബോർഡിൽ കഴിഞ്ഞ 5-6 കൊല്ലക്കാലമായി നടക്കുന്നത്, 5-5.5 വർഷമായിട്ട് നടക്കുന്നത് കടുത്ത അഴിമതിയാണ്. വൈദ്യുതി ബോർഡിന് നേതൃത്വം കൊടുക്കുന്ന ചെയർമാൻ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി, അന്നത്തെ വൈദ്യുതി മന്ത്രി, ഇവരെല്ലാം ഈ കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നതോ മാധ്യമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതോ ആയ ആരോപണങ്ങളല്ല. നിലവിലെ വൈദ്യുതി ബോർഡ് ചെയർമാൻ, പിണറായി സർക്കാർ തന്നെ ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ നിലവിലെ വൈദ്യുതി ബോർഡ് ചെയർമാൻ തന്നെ ഉന്നയിച്ചിരിക്കുന്ന ഗൗരവതരമായ ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയാനും ഈ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താനുമുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. കേരളയിലുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സിൽവർ ലൈന് അനുമതി നൽകി എന്നുള്ള രീതിയിലുള്ള വ്യാപകമായ പ്രചരണം നടക്കുന്നു. ഹൈക്കോടതി സിൽവർ ലൈന് അനുമതി നൽകിയിട്ടില്ല. ഹൈക്കോടതിയിലെ ഒരു കേസിൽ ചർച്ച വന്നത് സർവേ ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ 6ാം വകുപ്പ് അനുസരിച്ച് സർവേ നടത്താമോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ്.
സിംഗിൾ ബെഞ്ച് പറഞ്ഞു നടത്താൻ പറ്റില്ല എന്ന്, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു നടത്താമെന്ന്. കേന്ദ്ര ഗവൺമെന്റിന്റെയും റെയിൽവേയുടെയും അനുമതി ഇല്ലാതെ സിൽവർ ലൈന് വേണ്ടിയിട്ടുള്ള സ്ഥലമെടുപ്പ് നടപടികളുമായി മുന്നോട്ട് പോകില്ല എന്ന് സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ കൊടുത്ത ഉറപ്പിന്റെ പശ്ചാത്തലത്തിലാണ് സാമൂഹികാഘാത പഠനം നടത്താൻ വേണ്ടി മാത്രം ഈ സർവേക്കുള്ള അനുമതി സർക്കാർ ഈ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അതിനെ തെറ്റിദ്ധരിപ്പിച്ച്, അതിനെ വളച്ചൊടിച്ച് സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതിയാണ് ഹൈക്കോടതി നടത്തുന്നത് എന്നുള്ള പ്രചരണം തെറ്റാണ്. മന്ത്രിമാർ തന്നെ ആ രീതിയിൽ സംസാരിക്കുകയാണ് സിൽവർ ലൈന്റെ അനുമതി എന്ന്. സിൽവർ ലൈന് ഒരു അനുമതിയും കൊടുത്തിട്ടില്ല, സിൽവർ ലൈന്റെ നടപടികൾ തുടങ്ങില്ല എന്നുള്ള ഉറപ്പാണ് സർക്കാർ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും സിൽവർ ലൈനുമായി സംബന്ധിച്ച യു ഡി എഫിന്റെ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങൾ കോവിഡിന്റെ കൂടുതൽ കാരണം മാറ്റിവെച്ച സമരപരിപാടികൾ തുടർന്ന് നടത്തുന്നതിനെ കുറിച്ചുള്ള ആലോചനകളാണ്. അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉടൻ വരും. അതിശക്തമായി സിൽവർ ലൈനെതിരായിട്ടുള്ള സമരവുമായി യു ഡി എഫ് മുന്നോട്ട് വരും എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ വ്യക്തമാക്കുന്നു. അത് സർക്കാർ ആലോചിക്കട്ടെ, സർക്കാർ ആലോചിക്കട്ടെ. അത് തൃപ്തികരമാണെങ്കിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യാം. ഇത് ഇതിന്റെ പ്രശ്നം ഇതാണ്, മാധ്യമങ്ങളല്ല ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, പ്രതിപക്ഷമല്ല ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നിലവിലെ സിവിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥൻ, ബോർഡിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ആൾ, അദ്ദേഹം വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഉന്നയിച്ചിരിക്കുന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന ക്രമക്കേടുകളും സാമ്പത്തിക അഴിമതിയെക്കുറിച്ചുമാണ്. ഇതുകൊണ്ട് ബോർഡിനുണ്ടായിരിക്കുന്ന നഷ്ടം എന്താ? റെഗുലേറ്ററി കമ്മീഷന്റെ അധികാരമില്ലാതെ ആളുകളെ നിയമിച്ചത് വഴി ആവർത്തന ചെലവാണ്, എല്ലാ വർഷവും 12 കോടി രൂപ ചെലവാണ് ഉണ്ടായിരിക്കുന്നത്. വാട്സാപ്പിൽ വരെ നിയമനം നടത്തിയെന്നാ പറയുന്നു നിയന്ത്രണ റെഗുലേറ്ററി കമ്മീഷൻ. പിന്നെ ഈ 600 കോടി രൂപയുടെ നഷ്ടം എല്ലാ വർഷവും വിദേശ പുറത്തുനിന്ന് വൈദ്യുതി, മറ്റ് കമ്പനികളിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്നതിന് വേണ്ടി ഉണ്ടാകുന്നു. അതിനും റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരം കിട്ടിയിട്ടില്ല. റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരം കിട്ടാതെ, അവരുടെ സ്ക്രൂട്ടിനി നടത്താതെ ഏത് എഗ്രിമെന്റ് ആണെങ്കിലും, ആർക്ക് വേണമെങ്കിലും എഗ്രിമെന്റ് വെക്കാം, ധാരണ ഉണ്ടാകാം, പക്ഷേ ആ എഗ്രിമെന്റിന്റെ സ്ക്രൂട്ടിനി നടത്താനുള്ള ഫോറം എന്ന് പറയുന്നത് റെഗുലേറ്ററി അതോറിറ്റിയാണ്. ആ റെഗുലേറ്ററി അതോറിറ്റിയുടെ അനുവാദം ഇല്ലാതെയാണ് ഈ ഈ ഈ കഴിഞ്ഞ 2016 മുതൽ 5 കൊല്ലക്കാലം 6ാമത്തെ വർഷത്തേക്ക് പോകുന്നത്. കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്, ബോർഡിനുണ്ടായിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ചെയ്യുന്നത് എന്താണ്? ഈ നഷ്ടമൊക്കെ എവിടെ നിന്ന് നികത്തുന്നത്? സാധാരണക്കാരന്റെ തലയിൽ ഈ കോവിഡ് മൂലം, സാമ്പത്തിക പ്രതിസന്ധി മൂലം പ്രയാസപ്പെട്ട് നിൽക്കുന്ന, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ നിൽക്കുന്ന സാധാരണക്കാരന്റെ തലയിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് കെട്ടിവെപ്പിച്ചിട്ടാണ് ഇവരുണ്ടാക്കിയിരിക്കുന്ന കെടുകാരിസ്ഥതയുടെയും അഴിമതിയുടെയും നഷ്ടം നികത്തുന്നത്. പാവപ്പെട്ടവനാണ് നികത്തുന്നത് കേരളത്തിലെ. നിവൃത്തിയില്ലാത്ത ഈ കാലത്ത് വൈദ്യുതിയുടെ താരിഫ് നിങ്ങൾ നോക്കണം. റെഗുലേറ്ററി കമ്മിറ്റിക്ക്, കമ്മീഷന് ബോർഡ് കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ചാർജ് വർധനവ് കൃഷിക്കാർക്കുള്ള വൈദ്യുതിയിലാണ് ഏറ്റവും കൂടുതൽ ചാർജ് വർധന കൊടുത്തിരിക്കുന്നത്. കർഷകരെ ദ്രോഹിക്കുന്ന തരത്തിലാണ്. വൈദ്യുതി ബോർഡിനുണ്ടായിരിക്കുന്ന ഈ നഷ്ടത്തിനെല്ലാം കാരണം അവിടെ നടന്ന കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകളാണ്. ഞാൻ പറയുന്നത് 5000 കോടി രൂപയുടെ ട്രാൻസ്ക്രിപ്റ്റ് പദ്ധതി നടത്തിയപ്പോൾ തന്നെ 1000-1500 കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയത്. 140 കോടി രൂപയ്ക്ക് നടത്തേണ്ട ഒരു പദ്ധതി അവിടെ നടപ്പാക്കിയത് 374 കോടി രൂപയ്ക്കാണ്. അതുപോലത്തെ 12 പദ്ധതികളാണ് ഈ കിഫ്ബിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് LCT ബോർഡിൽ നടന്നിരിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്നത്. അപ്പോൾ എഞ്ചിനീയർമാർ തന്നെ ടെൻഡറിലെ വിശദാംശങ്ങൾ ഇവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ സൗകര്യമല്ല. അല്ല, മന്ത്രി വളരെ വ്യക്തമായിട്ട് ചെയർമാൻ പറഞ്ഞ ഒന്നിനെ നിഷേധിച്ചിട്ടില്ലല്ലോ. നിലവിലെ വൈദ്യുതി മന്ത്രി, ഇപ്പോഴത്തെ വൈദ്യുതി ബോർഡ് ചെയർമാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗവൺമെന്റിന്റെ മുന്നിലുള്ള കാര്യങ്ങളാണ് എന്നാണ് പറഞ്ഞത്. അതിന് അദ്ദേഹം തള്ളി പറഞ്ഞിട്ടില്ല, ഇപ്പോഴത്തെ മന്ത്രി തള്ളി പറഞ്ഞില്ല. തള്ളി പറഞ്ഞത് പഴയ മന്ത്രിയാണ് തള്ളി പറഞ്ഞത്. അശോകല്ല സർക്കാർ, LDF സർക്കാരാണെന്ന് പറയുന്നത് അതെന്ത് മറുപടിയാണ്? അതെന്ത് മറുപടിയാണ്? അദ്ദേഹത്തിന് പറയാൻ മറുപടിയില്ല. ഞങ്ങൾ ട്രാൻസ്ക്രിപ്റ്റ് ആരോപണം നിയമസഭയിൽ കൊണ്ടുവന്നപ്പോഴും ഇതുപോലത്തെയൊക്കെ തന്നെ മറുപടിയാണ് പറഞ്ഞത്. ഒരു മറുപടി ഉണ്ടായിരുന്നില്ല പറയാൻ. ആ കാലത്ത് നടന്ന ഒടിയ അഴിമതികളാണ്, ഒടിയ അഴിമതികളാണ്, അതിപ്പോഴും തുടരുകയാണ്. അപ്പൊ ബോർഡിന് ഓരോ വർഷം ഉണ്ടായിരിക്കൊണ്ടിരിക്കുന്ന നഷ്ടത്തിന് ആ കോടികൾ പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നു എന്നുള്ളത് കൂടിയല്ലേ പ്രശ്നം. മുൻമന്ത്രി ഇത്തരത്തിലുള്ള
അല്ല തീർച്ചയായിട്ടും അതെയല്ലോ, അദ്ദേഹം അത് ഭയപ്പെടുന്നുണ്ടല്ലോ. ആ ഈ പുതിയ മന്ത്രിയെ ഭീഷണിപ്പെടുത്തും കൂടി ചെയ്യുന്നുണ്ട് അദ്ദേഹം. പുതിയ മന്ത്രി അറിഞ്ഞുകൊണ്ടാണോ ഇത് പറഞ്ഞതെന്ന് വ്യക്തമാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. പുതിയ മന്ത്രി അറിഞ്ഞാൽ എന്താ, അറിഞ്ഞില്ലെങ്കിൽ എന്താ? പുതിയ മന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണ് ഇത് പഴയ മന്ത്രി. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ അല്ലേ എന്ന് ഇത് വ്യക്തമാക്കണമെന്ന്. എം എം മണി വരട്ടുമാണ് പുതിയ മന്ത്രി കൃഷ്ണൻകുട്ടിയെ. അല്ലല്ല, അവിടെ നടക്കുന്ന സമരവും ഞാനീ പറഞ്ഞതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവിടെ നടക്കുന്ന സമരം തൊഴിലാളി സമരമാണ് നടക്കുന്നത്, അതിനുള്ള മറുപടിയൊക്കെ ചെയർമാൻ അത് ഗവൺമെന്റൊക്കെ പറയണം, അതിനുള്ള മറുപടി പറയണം. ഒരു വശത്ത് സി ഐ ടി യു നേതാക്കന്മാർ ഉൾപ്പെടെ വന്ന് സമരത്തെ സ്പോൺസർ ചെയ്യുകയും മറുവശത്ത് ഗവൺമെന്റ് സമരത്തെ തള്ളിപ്പറയുകയും ചെയ്യുന്ന വിരോധാഭാസമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആ സമരത്തിനെതിരായിട്ട് കൂടിയുള്ള മറുപടിയാണ് ചെയർമാന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. പക്ഷേ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് ഞാൻ അതിൽ നിന്ന് ഉയർത്തിക്കാറ്റിയത്. ഞാൻ ചെയർമാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അല്ല പറഞ്ഞത്. ചെയർമാൻ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹത്തിന് അവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം അവരെ ഈ സമരങ്ങൾ മുമ്പോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങൾ അത് പൊള്ളയായ ആവശ്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെ എതിർത്തിരിക്കുകയാണ്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം ഇതിൻ്റെ മറവിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു. അതൊക്കെ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിനെതിരായിട്ട് തൊഴിലാളികൾ തിരിയുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഒരു സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥൻ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഇതിനു മുൻപ് നടന്ന നടപടിക്രമങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഗൗരവത്തോടുകൂടി ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ കഴമ്പില്ല എന്ന് പറയണെങ്ങനെ? കഴമ്പുണ്ടല്ലോ, തീർച്ചയായിട്ടും കഴമ്പുണ്ട്. കാരണം അദ്ദേഹം ഈ ഫയലെല്ലാം നോക്കിയ ആളാണ്, ഈ ഫയലിൻ്റെ സ്ക്രൂട്ടിനി നടത്തിയ ആളാണ്, ഇത് മന്ത്രിയെ അറിയിച്ചിട്ടുള്ള ആളാണ്. ഈ സംഭവങ്ങളെല്ലാം അത് മന്ത്രി സമ്മതിക്കണ്ടല്ലോ, എല്ലാം അറിയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ വളരെ ഈ കേരള രാഷ്ട്രീയത്തിലും ഭരണരംഗത്തും ഈ സമീപകാലത്തൊന്നും കേൾക്കാത്ത തരത്തിലുള്ള ഗൗരവതരമായ ആരോപണമാണ്. ഇത് കോടികളാണ് നഷ്ടം വന്നിരിക്കുന്നത് ഇതുകൊണ്ട്, ഈ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തോന്നിയതുപോലെ ഇത് ചെയ്തിരിക്കുകയാണ്. ഭൂമി വിട്ടുകൊടുക്കുക, ടെൻഡറിൻ്റെ വിവരങ്ങൾ പുറത്തു കൊടുക്കുക, റെഗുലേറ്ററി കമ്മീഷൻ്റെ അധികാരമില്ലാതെ നിയമനങ്ങൾ നടത്തുക, പുറത്തു നിന്ന് വൈദ്യുതി മേടിക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിൻ്റെ രൂപ നഷ്ടം വരുത്തി പുറത്തു നിന്ന് വൈദ്യുതി മേടിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുക. അപ്പൊ ഇത് പാർട്ടി ഓഫീസ് അല്ലല്ലോ, പാർട്ടി ഓഫീസ് പോലെയാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ പാർട്ടി ഓഫീസുകളാണ് ഇതൊക്കെ ചെയ്യുക, ടെൻഡർ ഇല്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക. ഇത് പൊതുസമൂഹത്തിൻ്റെയാണിത്. അതിൻ്റെ അതാണ് എൻ്റെ പോയിന്റ്. അതാണ് അതിൻ്റെ മുഴുവൻ ബാധ്യത ആരുടെ തലയിലായി? അതിൻ്റെ ബാധ്യത മുഴുവൻ സാധാരണക്കാരൻ്റെ തലയിലായി. 10% കൂടുതൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ്. ചിലതൊക്കെ വളരെ കൂടുതലാണ്, ഞാൻ പറഞ്ഞല്ലോ, കർഷകരുടെയൊക്കെ ഉൾപ്പെടെ. അല്ല, നടപടിക്രമങ്ങൾ തെറ്റിച്ച് ആർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് അന്വേഷിച്ചോട്ടെ. പക്ഷെ ഇവിടെ ഞങ്ങൾ അന്ന് 2019 തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. ഈ ഹൈഡൽ ടൂറിസത്തിന്റെ പേരിൽ നടപടികൾ കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചതാണ്, ഗൗരവതരമായ ആരോപണം. ആ ആരോപണം ശരിയാണെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് നടത്തിയിരിക്കുന്നത്. 2019 ഞങ്ങൾ ഉന്നയിച്ച ആരോപണമാണ്. ഇടുക്കി ജില്ല മന്ത്രിയുടെ കൂടെ ജില്ലയായിരുന്നു. അതിനി കോൺഗ്രസിന്റെ ഏതെങ്കിലും സംഘത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിച്ചോട്ടെ. ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ കൊടുക്കുന്നതിന് അന്വേഷണത്തിന്. മറ്റൊരു കാര്യമുള്ളത്, ഈ കണ്ണൂരിൽ സി ഐ ടിയുവിന്റെ സമരത്തെ തുടർന്ന് ഒരു പ്രവാസി വ്യവസായിക്ക് കടയടച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. സർക്കാരാണെങ്കിൽ നിക്ഷേപ സൗഹൃദമായ പ്രഖ്യാപനങ്ങൾ ഒരു വശത്തുകൂടി നടത്തുകയും ചെയ്യും. ഇത് നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുമെന്നുള്ള മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും പ്രഖ്യാപനം പൊള്ളയാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. കാരണം ഒറ്റപ്പെട്ട സംഭവം എന്നാണ് ഏത് സംഭവം ഉണ്ടായാലും ഇപ്പോൾ പറയുന്നൊരു സ്ഥിരം വാക്കാണ്. കേരള രാഷ്ട്രീയത്തിലെയും കേരളത്തിലെ ഭരണരംഗത്തെയും ഏറ്റവും വലിയ തമാശയായിട്ടിപ്പോൾ ഈ ഒറ്റപ്പെട്ട സംഭവം എന്നുള്ള വാക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ 15 കോടി മുടക്കി കൺവെൻഷൻ സെൻറ്റർ സ്ഥാപിച്ച അയാളുടെ സ്ഥിതി എന്തായാലും ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. പുനലൂരിലെ സുഗതൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇപ്പോഴും മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് പ്രവാസികളുമായിട്ട് സംസാരിച്ച് ഇവിടെ നിക്ഷേപം ഉറപ്പുവരുത്തിയെന്നാണ് ഇവിടെ വന്ന് പറഞ്ഞത്. ഇങ്ങനെയാണ് പ്രവാസി, ഇതൊരു പ്രവാസിയാണല്ലോ. അവർക്ക് അവിടെ അത് നടത്തിക്കൊണ്ടു പോകാൻ ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് അനുവാദം കിട്ടി. സ്വന്തം തൊഴിലാളികളെ വെച്ച് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിലും, എല്ലാ വ്യവസായ എസ്റ്റേറ്റുകളിലും എല്ലാവരും അവർ ഇൻഡസ്ട്രി നടത്തുന്നത്
ഹൈക്കോടതിയിൽ നിന്നുള്ള ഈ പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവ് വാങ്ങിച്ചുകൊണ്ടാണ് 90% പേര്. കാരണം കയറ്റിറക്കി ജോലികൾക്കും മറ്റു കാര്യങ്ങൾക്കും സ്വന്തം ജോലിക്കാരെ നിയോഗിക്കാം എന്നുള്ള ഉത്തരവ് വാങ്ങിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഇവരും ചെയ്തത് അതുതന്നെയാണ്. അതിന്റെ പേരിൽ അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മർദ്ദിക്കുകയും കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നവരെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്ത് അത് പൂട്ടാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എന്നെ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് അതിന് ന്യായീകരിക്കുകയാണ്. ഈ സംസ്ഥാനത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് ന്യായീകരിക്കുകയാണ്. അപ്പോൾ മെസ്സേജ് എന്താണ് പോകേണ്ടത്? ഞങ്ങൾ ഒരിക്കലും കേരളത്തിലെ പ്രതിപക്ഷം പ്രത്യേകിച്ച് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കേരളം നിക്ഷേപ സൗഹൃദമല്ലാത്ത ഒരു സംസ്ഥാനമാണ് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ ഞങ്ങൾ കൂട്ടുനിന്നിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞങ്ങൾ അങ്ങനത്തെ ഒരു മെസ്സേജ് കേരളത്തിന് പുറത്തു പോയാൽ അത് കേരളത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണെന്ന് എപ്പോഴും വിശ്വസിച്ചിരുന്ന ആളാണ്. പക്ഷേ ഇവരിങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഭരണവശത്തിരിക്കുന്നവർ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ആരാണ് കേരളത്തിലേക്ക് വ്യവസായമായിട്ട് വരാൻ പോകുന്നത്? ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയാറുള്ളത് 80s-90s ഈ പ്രശ്നം ഉണ്ടായിരുന്നത്, ഇപ്പം ഇല്ല എന്ന്. പക്ഷേ ഈ അധികാരം, ഈ രണ്ടാമത്തെ വരവ്, ഈ സർക്കാരിൻ്റെ തുടർ ഭരണം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പോഷക സംഘടനകളിലും ഉണ്ടാക്കിയിരിക്കുന്ന അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കണ്ണൂരിലെ ഈ സ്ഥാപനത്തെ പൂട്ടിച്ചത്. ഇത് വ്യാപകമായിട്ടുള്ള ഇത് സംസ്ഥാനത്തിന് പുറത്തേക്കും ഈ മെസ്സേജ് പോകും. കേരളത്തിൻ്റെ വ്യവസായ രംഗം അപകടകരമായ രീതിയിലേക്ക് പോവാണ്. അല്ല, പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളെല്ലാം പാർട്ടിക്കകത്ത് തന്നെ ചർച്ച ചെയ്ത് തീർക്കും. കോൺഗ്രസ് പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. പലതരത്തിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ സൗന്ദര്യ പണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം സംസാരിച്ച് തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെക്കാനിസം ആ കോൺഗ്രസിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് സംസാരിച്ച് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം പാർട്ടിയിലുണ്ട്. പാർട്ടിയിലെ കാര്യങ്ങൾ പാർട്ടിയിൽ തന്നെ സംസാരിച്ച് തീർക്കും. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അതിപ്പോൾ ഇന്നല്ല നാളെയുമൊക്കെ പല അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ടാവും, പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസം പാർട്ടിക്കകത്ത് ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരെല്ലാവരുമായിട്ട് നിരന്തരമായ ചർച്ചകൾ നടത്തുന്ന ആളുകളാണ്. അവരുടെ എല്ലാ വീടുകളിൽ പോയി സംസാരിക്കുന്ന ആളുകളാണ്. എന്ത് വിഷയങ്ങൾ വന്നു കഴിഞ്ഞാലും അവരോടൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അത് ആ പ്രോസസ്സ് ഉണ്ട്. പുതിയൊരു സംവിധാനമാണത്. പുതിയ സി കെ സുധാകരൻ KPCC പ്രസിഡന്റ് ആയതിന് ശേഷം, ഞാൻ പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം വന്ന ഒരു പുതിയ സംവിധാനമാണ്. ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിരന്തരമായ ഡയലോഗ് പാർട്ടി നേതാക്കന്മാർ തമ്മിലിടയിലുണ്ട്. അപ്പോൾ അത് എവിടെയെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും പാർട്ടിയിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫൈനലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ. എന്നോട് നിങ്ങൾ ചോദിച്ചാൽ, നിങ്ങൾ നിരാകരണ പ്രമേയം കൊണ്ടുവരുമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാൻ പോകുന്ന മറുപടി, അത് UDF പാർലമെൻ്ററി പാർട്ടി യോഗം ചേർന്ന് തീരുമാനിക്കുന്നതാണ്. അത് VDS സതീശൻ പോലും അല്ല തീരുമാനിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് പോലും അല്ല തീരുമാനിക്കുന്നത്. നിയമസഭയിലെ സ്ട്രാറ്റജി, നിയമസഭയിലെ കാര്യങ്ങളെല്ലാം UDF യോഗം എന്നോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് തീരുമാനിക്കുന്നത് ഞാനല്ല, എനിക്കതിന് നേതൃത്വമുണ്ട്. ഞാനത് കോർഡിനേറ്റ് ചെയ്ത് അത് ഏകോപിപ്പിച്ച് എല്ലാവരുടെ അഭിപ്രായങ്ങൾ സമാഹരിച്ച് ഒരു തീരുമാനം എടുക്കാനുള്ള അതാണ്. പക്ഷേ UDF പാർലമെൻ്ററി പാർട്ടി യോഗമാണ് അസംബ്ലിയിലെ ഞങ്ങളത് തീരുമാനിക്കുന്നത്. നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനല്ല അത് തീരുമാനിക്കുന്നത്. അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, നിയമസഭയിലെ ഒരു സ്ട്രാറ്റജി, നമ്മൾ നിയമസഭയിൽ കൊണ്ടുവരേണ്ട വിഷയങ്ങളൊന്നും നമ്മൾ മുൻകൂട്ടി പറയുന്നില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന, അവരെ ഉത്കണ്ഠയിലാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴുണ്ട്. ഞങ്ങൾ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് വിഷയ ബാഹുല്യമാണ്. ഈ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് കൊണ്ട് ഈ വിഷയങ്ങളെല്ലാം നിയമസഭയിൽ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ ഫോക്കസിൽ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിക്കും. അല്ല, അദ്ദേഹം ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് BJP ഗവൺമെൻറ്റിൻ്റെ തിരുവനന്തപുരത്തെ സ്പോക്സ് പേഴ്സണായിട്ട് മാറിയിരിക്കുകയാണ്, വക്താവായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നേരത്തെ കേന്ദ്രമന്ത്രി മുരളീധരനും സംസ്ഥാന BJP പ്രസിഡന്റും ഒക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം അഭിപ്രായം പറയുകയാണ്.
അദ്ദേഹം അത് അങ്ങനെ ആ ഗവർണർ പദവിയെ അത്ര ചെറുതാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാവ്യണ്ട അല്ല അദ്ദേഹം അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഇപ്പോ ഗവർണർ പദവി കേരള തലസ്ഥാനമായ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്പോക്സ് പേഴ്സന്റെ നിലവാരത്തിലേക്ക് അത് താഴ്ത്തിയിരിക്കുന്നു. ബി ജെ പി സ്പോക്സ് പേഴ്സൺ മോശക്കാരനല്ല ഞാൻ അങ്ങനെ പറയുന്നത്, പക്ഷെ ഗവർണർ പദവി അതിലേക്ക് താന്നിരിക്കുന്നു. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. ഞാൻ പണ്ടേ അദ്ദേഹത്തെ കുറിച്ച് ഒരു കമന്റ്, അദ്ദേഹം എന്നെ കുറിച്ച് പറഞ്ഞതിന് ഞാൻ ഒരു കമന്റ് പറഞ്ഞു, കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്, സ്ഥിരത എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കാര്യത്തിലും കാണിക്കാത്ത ഒരാളാണ്. അത് അദ്ദേഹം ഇപ്പോഴും അത് പൂർവാശ്രമത്തിലാണ്. അറിയില്ല, വരട്ടെ, വരുമ്പോ നമുക്ക് നോക്കാം, വരുമ്പോ നമുക്ക് നോക്കാം. നമുക്ക് ഒരുപാട് വിഷയം പറയണ്ട, നിങ്ങൾ തന്നെ വിഷമിച്ചു. അല്ല അതൊക്കെ നമുക്ക് കൃത്യമായ നിലപാടുകൾ ഉണ്ട്, അത് വരുമ്പോ നമുക്ക് പറയാം. വരട്ടെ വരട്ടെ വരട്ടെ, വരുമ്പോ നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ പറയട്ടെ, പല കാര്യങ്ങളും നമ്മള് കൂടിയാലോചനകൾ നടത്തിയിട്ട് അഭിപ്രായം പറയാൻ പാടും. ചില കാര്യങ്ങൾ പാർട്ടിയിൽ കൂടിയാലോചന നടത്തണം, ചില കാര്യങ്ങൾ യു ഡി എഫിൽ കൂടിയാലോചന നടത്തണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടുള്ള മാൻഡേറ്റ് എനിക്കില്ല. അപ്പോൾ ചില കാര്യങ്ങൾ കൺസൾട്ടേഷൻ നടത്തിയിട്ടും മാത്രമേ പറയുള്ളൂ. ഞാൻ അനുവർത്തിച്ചു വരുന്നൊരു നയാതാണ്, എല്ലാ കാര്യത്തിലും ചാടി കയറി നമ്മൾ അഭിപ്രായം പറയണ്ട. നമ്മൾ പറയട്ടെ, ആ വേണ്ടപ്പെട്ട ഫോറത്തിലൊക്കെ നമ്മളൊരു ചർച്ച, ഇപ്പോൾ കെ പി സി സി കൂടുന്നുണ്ട്, കെ പി സി പ്രസിഡന്റ് നില പ്രഖ്യാപിച്ചിട്ടുണ്ട്, യു ഡി എഫ് യോഗം തിങ്കളാഴ്ചയുണ്ട്, സമരപരിപാടികളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും, പ്രധാനപ്പെട്ട പോളിസി മാറ്റേഴ്സ് ഞങ്ങളവിടെ പ്ലേസ് ചെയ്യും, ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുക, അതിനുള്ളൊരു ഒരു ഒരു സിസ്റ്റം വരെയാണ് പാർട്ടിയിലും മുന്നണിയിലും. അപ്പോൾ അത് വരുമ്പോഴാണ്.